അങ്ങനെ ഓണൊക്കെ ഇങ്ങ് എത്തിയല്ലേ. ഓണത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഓണക്കോടി, ഓണപ്പൂക്കൾ, ഓണസദ്യ ഓർമ്മ വരും. അപ്പോൾ നമുക്കതൊരു പുളിയിഞ്ചി റെസിപ്പി നോക്കിയാലോ. എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് കുനു കുനു അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് ഗോൾഡൻ ബ്രൗൺ കളറാവില്ലേ അതുവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് പുളി പിഴിഞ്ഞ് വെച്ചിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മുടെ ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുക്കണം. കരട് പെടുത്ത് പുളിയഞ്ചിക്ക് നല്ല പുളിയും മധുരവും പാകത്തിന് ഒരു ഈക്വലായിട്ട് നിൽക്കണം. സോ നമ്മളിതിൽ 5 ശർക്കരയാണ് ചേർത്തിട്ടുള്ളത്. നല്ല മധുരം ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ശർക്കര വേണമെങ്കിൽ ചേർക്കാം. ഇനി നമ്മുടെ പുളിയിഞ്ചി നന്നായി തിളച്ച് വരുമ്പോഴേക്കും കുറച്ച് ഉലുവപ്പൊടി പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഫൈനൽ സ്റ്റേജ് ആകുമ്പോഴേക്കും പാകത്തിന് കായപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് അങ്ങ് കുറുക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി പുളിയിഞ്ചി സെറ്റാണ്.